Hi dears, so in this video, or day in my life, all of vlog, all of you know, on the cleaning in the carim, on the cooking in the garden. Up in the Tamala video, cleaning in the garden, a can the Kamala organized a command and the caringal cheyam, patunala garden, a petimak in the baria. Up until first tenemaka cleaning daily yamparnabala, daily jay and a corre caringal and the Kadamakarim load partner and dive means alakan and leather, the poltene, Pathodakan, Maloda Ari partner and Avshilimla, Ella Vitamamare, the Kandaran chain alkar and a Pakshi deep cleaning in the Samitumbarana Malapanibala. A padon to cleaning in Uritan, deep cleaning in the chart and dakivaka, or a mass a takula deep cleaning in the chart and dakivaka. Up in his obavi item, Verner Kostinani, he lists Timakang and Daka and Lagarilla. Up in Yan would end a day to day cleaning the water, Muppa the Vestak or mass a takula deep cleaning in the list in Yanga Paja Petitara. Up either Kanamakur idea to Engin any list in Dakan and Lidia. Up either the bowl eighty vechadonda gunaila, Ingalapomla or three weedum with testarikum, or three weetilla arium, other both an or three weetle vrtia and a deep clinch and a caringalla priority with testarikum. A padonda ingle eat in the turri patta padinja mintingrim eat in the year list in daka edithalum, our padinja minted thalum, year listima capon sukshich vechet, year orderla than a lam asamaka cheyam batum. A padonda our samyam or in ashtan and the vijarikan, or padinja minted theatre, year list in daki vakan. Cleaning in an organization kitamendi maladin chay and a garium. Upon yan year in the list in a petty young corchon parnera, upon a cake they shank mansla wingani list in dak and then a lagarium. Upidan attendee list in the another day to day cleaning list, Muppatuna divasatek, Yana Kanakaki, Radiaki Vetchatana, Muppatuna divasatek, up over the Vasan the Canon the Makanoka, Pidan Parana and Mumbai banker comedy eriki the Sambo, English lit Tarjama Jay the Rimal take a banker comedy eriku, up English lore of the Edi Vetchatanata. Upadan the Kanakak and up in a spelling of Katitinda, the Kugal Vitigala, and Vernabala, Marji Vernabala Vitigala, Makagadesh Makamansila commeditory, idea that I'm editing anything loading. Explain Jaina the top. Upon Namatha Divasam, either coconut collecting the Kapana Banger comedy and a Sambom by Kibo, Unulia Tanga Mulla, Icha, but a weekly in the Edi, the Icha, Icha, Chey and the Garingalanata, Pine and a bit of W in the Tether, even a conductor, 2W in the Tether, and Icha Kuduma Chey and the Garinga Carnavata and 2W in the Tether. Up E Tanga Urichiwakanda, Icha, Chey and the Garina, Padi meal planning a virimbum, Chey and the Garina, Pinamina, Nan the Namaka symbol I cotton the Achitani and the Kudata. Nandi the Vole, our starting, I just start in a divasa and a conda, and the Yan the Vole, Tanga, Richivacum, or I should take a vendor, Anjitanga, Langara Tanga, Richard the Vacum. Pin Randamatha Divasam, fridge deep clean chain at the Vasana, Randamatha Divasam, Munamatha Divasam, Ella deep brooming in all, Ella Salona, 30 Mutti, Podioka 30, Nalan and Adichivarium. Apidoka first hour masam, Todakatha than a chaim, Makuna, weed and Alla Vrutia than a catacum. Upon Todakatil Makurin Alla Sharun Davalo. A passamate the Korchi, and the Garinga like a chaim, Mamaka, the Ariandam Ladanga Chaidu. Pinna Nalamatha Divasam, dust fans, fan in Dukun the Podi that up, but the deep cleaning. Another fan a kaiched the podi that turned the other katatiedka. Pinanjamta there was some rent a bedroom a deep clean chaya, katilakon the tati, katakakon the marchit, angana deep clean chay and the anna, rent a bedroom. A padian 2 weeks nade, the rent I should put much yenta, caring line a conda, 2 weeks nade, the ping and edum mamaka, or I check a imapamaka, ed the wasangaini, at the padinalamta, the wasetumamaka, on the goody bedek noca, in the kiana and the chayan and lenoca. A pumaking in a parimando will be idea to a tonut, a shing an edi which chenal the follow jay and buying grill pan. If aramata the wasapamaka, aramata the wasapam, todakian, analimal, on the radan todakinadana, annalum, e.
ഡീപ് ക്ലീനിങ്ങിന്റെ സെക്ഷൻ വരുമ്പം രണ്ടാഴ്ച കൂടുമ്പോൾ ഈ ഒന്നര ഈ ഫ്ലോർ മോപ്പിംഗ് എന്ന് പറയുന്നത് നമ്മളൊന്ന് ഇരുന്ന് തുണി വെച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് നല്ലോണം തുടച്ച് അരിവും മൂലയൊക്കെ ഒന്ന് തുടച്ചെടുക്കാന്ന് പറയില്ല, അതുപോലെ തുടയ്ക്കുന്നതാണ് ഞാൻ ഇവിടെ എഴുതിയത്. പിന്നെ ഏഴാമത്തെ ദിവസം സിറ്റ് ഔട്ട് ക്ലീനിങ്. സിറ്റ് ഔട്ട് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ മുന്നത്തെ ഭാഗങ്ങളിൽ ഇതുപോലെ വണ്ണാമ്പല തട്ടാൻ, പൊടി തട്ടാൻ, അങ്ങനെ ഷൂറാക്കി ഒന്ന് വൃത്തിയാക്കുക, അതൊക്കെയാണ് സിറ്റ് ഔട്ട് ക്ലീനിങ്ങിലുള്ളത്. പിന്നെ എട്ടാമത്തെ ദിവസം ഡീപ് ക്ലീൻ വാർഡ്ബോർഡ്, അലമാരകളൊക്കെ ഒന്ന് ക്ലീൻ ആക്കുക, അലമാരയൊക്കെ ഒന്ന് നല്ല അടുക്കി പെറുക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക, മടക്കി വെക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്യാം. അപ്പോൾ ഇത് വലിയ ഡീപ് ക്ലീൻ ചെയ്യാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഒമ്പതാമത്തെ ദിവസം ഡസ്റ്റ് ഇൻ ഓൾ ഫർണിച്ചർ, എല്ലാ ഫർണിച്ചറും ഒന്ന് പൊടി തട്ടിയെടുക്കുക. ഫർണിച്ചർ മാത്രം ആ ഒരു ദിവസം ഒമ്പതാമത്തെ ദിവസം ഒന്ന് പൊടി തട്ടിയിട്ട് അടിച്ചു വരുന്നതിന് മുമ്പേ അതൊന്ന് പൊടി തട്ടി വെക്കുക. അപ്പോൾ അന്നത്തെ ഡീപ് ക്ലീൻ കഴിഞ്ഞ് പത്താമത്തെ ദിവസം നോക്കുക എന്താണുള്ളതെന്ന്. പത്താമത്തെ ദിവസം സ്റ്റെയർ കേസ് ഡീപ് ക്ലീൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ സ്റ്റെയർ കേസിൻ്റെ അടിയിലാണ് ഞാൻ ന്യൂസ് പേപ്പറൊക്കെ വെക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് അട്ടിയൊക്കെ റെഡിയാക്കി വെച്ച് അവിടേക്ക് ഒന്ന് നല്ലോണം തുടക്കുക. എപ്പം തുടയ്ക്കുമ്പോൾ ചിലപ്പോൾ അവിടെ തുടച്ചോളണമെന്നില്ല. അപ്പോൾ അവിടേക്ക് ഒന്ന് നല്ലോണം തുടയ്ക്കുക. സ്റ്റെയർ കേസ് ഒന്ന് നല്ല വൃത്തിയിൽ പൊടിയൊക്കെ തട്ടി തുടയ്ക്കുക. സ്റ്റെയർ കേസിൽ വണ്ണാമ്പലൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കുക. അതാണ് പത്താമത്തെ ദിവസം. പതിനൊന്നാമത്തെ ദിവസം ബാത്റൂം ടവൽസ് എന്നുള്ളത് മാറിപ്പോയതാണ്. ബാത്ത് ടവൽസ് നമ്മളെ തോർത്തുമുണ്ടൊക്കെ ഒന്ന് പുഴുങ്ങി തിരുമ്പുക. അപ്പോൾ അത് ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ തിരുമ്പണതാണ് കേട്ടോ. പുഴുങ്ങി തിരുമ്പുക, നമ്മൾ ചൂടുവെള്ളത്തിൽ കുറച്ച് സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ തിരുമ്പുക. പിന്നെ പന്ത്രണ്ടാമത്തെ ദിവസം അയൺ ക്ലോത്ത്സ്, അത് വീക്കിലി ചെയ്യേണ്ടതാണ്. അത് ഞാൻ ഇപ്പം കുറച്ചായിട്ട് ഞാൻ ചെയ്യണില്ല. ഞാൻ ഇസ്തിരി ഇട്ട് വെച്ചാൽ ഏട്ടൻ പിന്നെ എടുത്ത് അത് ഇസ്തിരി ഇടും. അപ്പോൾ അത് പിന്നെ രണ്ടാം പണിയാണ്. അപ്പോൾ അതുകൊണ്ട് ചില എൻ്റെ മൂഡ് അനുസരിച്ചിട്ടാണ് ഞാൻ ഈ ദിവസം ഞാൻ ചെയ്യലുള്ളൂ കേട്ടോ. പിന്നെ പതിമൂന്നാം തീയതി ഡോർസ് ആൻഡ് വിൻഡോസ്, വാതിലും ജനലൊക്കെ ഒന്ന് തടക്കില്ല, വാതിലും ജനലൊക്കെ ഒന്ന് പൊടി തട്ടുക. ഇപ്പം ഇതാണ് ഏറ്റവും മടി പിടിച്ച പണി കേട്ടോ. അപ്പം ഇപ്പം നന്ദൂട്ടന് ഭയങ്കര ഉഷാറാണ് അത് ചെയ്യാൻ. അപ്പം മാസ്കൊക്കെ വെച്ചിട്ട് ഓൻ അത് ഏൽപ്പിച്ചു കൊടുത്താൽ ഓൻ ചെയ്തോളും. അപ്പം അതങ്ങനെ. പിന്നെ പതിനാലാം തീയതി സ്വിച്ച് ബോർഡ്, നമ്മൾ നെയിൽ പോളിഷ് റിമൂവർ വെച്ചിട്ട് സ്വിച്ച് ബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താൽ അത് നമ്മൾ അധികം ആൾക്കാരും വിട്ടുപോണ ഒരു സംഗതിയാണ് കേട്ടോ, സ്വിച്ച് ബോർഡ് ക്ലീൻ ചെയ്യണത്. അപ്പം ഇതുപോലെ മാസത്തിൽ ഒരു ദിവസം അതിന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വലിയ പണിയൊന്നുമില്ല, സ്വിച്ച് ബോർഡ് നല്ല ക്ലീൻ ആയിട്ട് കിടക്കും. പിന്നെ പതിനഞ്ചാമത്തെ ദിവസം പുറത്തുള്ള കാര്യങ്ങൾ, മുറ്റത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. പുല്ല് പറിക്കാനുണ്ടെങ്കിൽ അതൊക്കെ പറിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പതിനാറാം തീയതി ലിസ്റ്റ് ഔട്ട് മീൽ പ്ലാനിങ് ആൻഡ് സെറ്റ് ഗ്രോസറി ലിസ്റ്റ്, അത് ആഴ്ചയിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം അത് പതിനാറാം തീയതി എന്നല്ല, ഒരാഴ്ച, ഞാനിപ്പോൾ ശനിയാഴ്ച ഇരുന്നിട്ടായിരിക്കും ചിലപ്പം ചെയ്യുക, ചിലപ്പോൾ ഞായറാഴ്ച ആയിരിക്കും, ചിലപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരമായിരിക്കും ചെയ്യുക. അപ്പം അതൊന്ന് ഓർമ്മിക്കാൻ വേണ്ടി എഴുതിയെന്നുള്ളൂ. അപ്പം അന്നത്തെ ദിവസം അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടാവില്ല. പതിനേഴാമത്തെ ദിവസം വൈപ്പ് മിറേഴ്സ് ഓഫ് അൽമാരാസ് ആൻഡ് ഷോക്കേസ്. അപ്പം ഇങ്ങനെ വായിക്കുമ്പോൾ ഭയങ്കര വിറ്റാട്ടോ. അപ്പോൾ ഇത് അൽമാരേൻ്റെ കണ്ണാടി ഷോക്കേസിൻ്റെ ചില്ലൊക്കെ തുടയ്ക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇപ്പോൾ ഒന്നരാടോ അല്ലെങ്കിൽ ആഴ്ചയിലൊക്കെ അത് തുടക്കി വന്നാലും ഈ ഒരു ദിവസം അത് പ്രത്യേകം പറയുമ്പോൾ നമ്മൾ ഒന്നും കൂടി ഡീപ്പായിട്ടൊന്ന് നല്ല വൃത്തിയിൽ ക്ലീൻ ചെയ്യുക. അപ്പം നമുക്ക് അധികം പണിയില്ല. ബാക്കി ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ പതിനേഴാം തീയതി എന്താണെന്ന് നോക്കുക. അപ്പോൾ പതിനേഴാമത്തെ ദിവസം ഇതാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡീപ് ക്ലീൻ കഴിഞ്ഞ്. പതിനെട്ടാമത്തെ ദിവസം ഉള്ളത് വേസ്റ്റ് ഡിസ്പോസൽ, നമ്മളെ ഇതില്ലേ കച്ചറ സാധനങ്ങളൊക്കെ കത്തിക്കാനുള്ളതൊക്കെ കത്തിക്കേണ്ടതാണ്. ഇവിടെ പഞ്ചായത്ത് നാളെ വന്നിട്ട് പ്ലാസ്റ്റിക് ഒക്കെ കൊണ്ടുപോകണേ കൊണ്ട് അത് കുഴപ്പമില്ല. അപ്പൊ കത്തിക്കാനുള്ള കടലാസിന്റെ കച്ചറയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കത്തിക്കുക, അങ്ങനത്തെ ദിവസമാണ്. അപ്പം മാസത്തിൽ ഒരു ദിവസമാണ് ഞാൻ അതൊക്കെ കത്തിക്കാം. പിന്നെ പത്തൊമ്പതാമത്തത് ബാത്റൂം ഡീപ് ക്ലീനിങ് ആണ് കേട്ടോ. അപ്പം അത് നമ്മളിപ്പോൾ എല്ലാ ദിവസവും കുളിക്കുന്നതിന് മുമ്പേ, ഏതെങ്കിലും ഇപ്പോൾ രാവിലെയോ രാത്രിയോ കുളിക്കുന്ന, നമ്മൾ രണ്ട് നേരം കുളിക്കുന്ന ആളാണെങ്കിൽ ഏതെങ്കിലും ഒരു നേരം നമ്മൾ ബാത്റൂം ഒന്ന് റഫായിട്ട് വേഗമൊന്ന് ക്ലീൻ ചെയ്തിടുക. അത് കഴിഞ്ഞിട്ട് ഈ ഒരു പത്തൊമ്പതാം തീയതി വരുമ്പോൾ നമുക്ക് ഡീപ് ക്ലീൻ ചെയ്യേണ്ട ദിവസമാണ്. പത്തൊമ്പതാം തീയതി എന്നല്ല, ഈ ഒരു ദിവസം എന്തായാലും നമുക്ക് അത്രയും ഡീപ് ക്ലീൻ ചെയ്തിട്ട് എത്രത്തോളം നമുക്ക് ഡീപ് ക്ലീൻ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ബാത്റൂം ഡീപ് ക്ലീൻ ചെയ്യാം. അതിൻ്റെ കൂടെ ഇവിടെ കണ്ടില്ലേ, 2 weeks, രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ബാത്റൂം ഡീപ് ക്ലീനിങ്. അപ്പോൾ അത് നോക്കിയിട്ട് ഇതിപ്പം നമുക്ക് നോക്കുക രണ്ടാമത്തെ ആഴ്ച, ഈ രണ്ടാമത്തെ ആഴ്ച ചെയ്യേണ്ട കാര്യം, രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് നോട്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാൻ ബാത്റൂം ഒന്ന് ഡീപ് ക്ലീൻ ചെയ്യാനായി എന്ന് തോന്നുമ്പോൾ അങ്ങനെ ചെയ്യാം, അത്രേ ഉള്ളൂ. പിന്നെ 20-ാം തീയതി വാട്ടർ ടാങ്ക് ക്ലീനിങ് ആണ്, അത് ഏട്ടനും നന്ദൂട്ടനും കൂടി ചെയ്യേണ്ട പരിപാടി. അപ്പോൾ അത് ഓരോ പണിയാണ് കേട്ടോ. പിന്നെ 21-ാം തീയതി കിച്ചൺ കബോർഡ് ഡീപ് ക്ലീൻ, കബോർഡിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ഒന്ന് ഡീപ് ക്ലീൻ ചെയ്യും. ഒന്ന് തട്ടിമുട്ടി അടിച്ചു വാരി സാധനങ്ങളൊക്കെ തിരിച്ചു വെക്കേണ്ടതൊക്കെ അങ്ങോട്ട് തിരിച്ചു വെക്കും. അതാണ് 21-ാം തീയതി. 22-ാം തീയതി പ്ലേറ്റ്, നമ്മൾ ഭക്ഷണം കഴിക്കണ പ്ലേറ്റ് ഒന്ന് നല്ലോണം എന്ന് നമ്മൾ പ്ലേറ്റ് കഴുകുന്നതാണ്, പക്ഷേ പ്ലേറ്റ് ഒന്ന് ചൂടുവെള്ളത്തിലൊക്കെ നിട്ട് ഒന്ന് ഡീപ് ക്ലീൻ ചെയ്ത് പ്ലേറ്റിൻ്റെ, ഞങ്ങളവിടുത്തെ കുപ്പീൻ്റെ പ്ലേറ്റിൻ്റെ അടിയിൽ
ഡിസൈൻ ഉള്ള മോഡലാണ്. അപ്പൊ അതിലൊരു കറുപ്പ് ഒരു ഇത് വരാൻ തുടങ്ങും. നമ്മൾ എന്നും സ്ഥിരം കഴുകുമ്പോൾ നമ്മൾ അത്ര ശ്രദ്ധിച്ച് കഴുകൂലെങ്കിലും ഈ ഒരു ദിവസം ഇതിന് വെക്കുമ്പോൾ നമുക്ക് അതൊന്ന് ഡീപ് ക്ലീൻ ചെയ്യാൻ സമയവും കിട്ടി, എല്ലാം ചെയ്യും വേണ്ട, ഈ ഒരു കാര്യം മാത്രം അന്നത്തെ ദിവസം ചെയ്താൽ മതി എന്നുള്ളപ്പോൾ നമ്മൾ അതൊന്ന് ഡീപ്പായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ അത് ചെയ്യും. 23-ാം തീയതി സിങ്കും ഗ്യാസ് സ്റ്റവും ഒക്കെ ഡീപ് ക്ലീൻ ചെയ്യും. ഡീപ് ക്ലീനിങ് എന്നാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് നമ്മൾ സിങ്കും ഗ്യാസ് സ്റ്റവും ഒക്കെ നമ്മൾ എന്നും രാത്രി കിടക്കാൻ നേരത്ത് നമ്മൾ എല്ലാം റെഡിയാക്കി കഴുകി വൃത്തിയാക്കിയിട്ടായിരിക്കും കിടക്കുക. പക്ഷെ ഡീപ് ക്ലീൻ ചെയ്യാൻ ഈ ഒരു ദിവസം ഉണ്ടാകുമ്പോൾ നമുക്ക് കൂടുതലായിട്ടൊന്ന് ശ്രദ്ധിക്കാൻ പറ്റും. 24-ാം തീയതി അതുപോലെ ഡോർമാറ്റ്സ് മാറ്റും കാർപ്പറ്റൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഉണക്കേണ്ട ദിവസമാണ്. അപ്പൊ അത് ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയെന്ന് വരും. ഇപ്പൊ വെയിലുള്ളതിനനുസരിച്ചിട്ട് നമുക്ക് ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് എഴുതുന്നതാണ്. വെയിലുള്ളതിനനുസരിച്ചിട്ട് ചിലപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി അങ്ങനെ ചെയ്തു എന്ന് വരും. പിന്നെ 25-ാം തീയതി കിച്ചൺ സ്ലാബ് ഡീപ് ക്ലീൻ ആണ്. അപ്പം കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ഡീപ് ക്ലീൻ ചെയ്ത് സോപ്പൊക്കെ ഇട്ട് ഒന്ന് ഉരച്ച് വൃത്തിയാക്കി കൗണ്ടർ ടോപ്പിലുള്ളതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് ഡീപ് ക്ലീൻ ചെയ്യേണ്ട ദിവസമാണ്. 26-ാം തീയതി ഇത് വിളക്ക് ഡീപ് ക്ലീൻ, അത് ആഴ്ചയിൽ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പം എല്ലാ ആഴ്ചയും ഇതുപോലെ വിളക്കൊന്ന് ഡീപ് ക്ലീൻ ഒന്ന് നല്ലോണം തേച്ച് കഴുകി വൃത്തിയാക്കാം. 27-ാം തീയതി നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് ഡീപ് ക്ലീൻ ചെയ്ത് ഒന്ന് വെയിലൊക്കെ ഉണ്ടെങ്കിൽ വെയിലത്തൊക്കെ വെച്ചൊന്ന് ഉണക്കിയെടുക്കാം. അതാണ് 27-ാം തീയതി. 28-ാം തീയതി ചെരിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെരിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ചെരിപ്പ് ഒക്കെ ഒന്ന് നല്ലോണം തേച്ച് കഴുകി വൃത്തിയാക്കി വെക്കലാണ് 28-ാം തീയതി. 29-ാം തീയതി ബക്കറ്റൊക്കെ നമ്മൾ യൂസ് ചെയ്യണ ബക്കറ്റ് തിരുമാനൊക്കെ എടുക്കുന്ന ബക്കറ്റ് നമ്മൾ യൂസ് കഴിഞ്ഞാൽ വൃത്തിയാക്കി വെക്കുമെങ്കിലും ഇങ്ങനെ ഒരു ദിവസം ഡീപ് ക്ലീനിങ്ങിന് വെക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടി വൃത്തിയാക്കി വെക്കാൻ പറ്റും. 30-ാം തീയതി ന്യൂസ് പേപ്പർ ഫോൾഡിങ്, ന്യൂസ് പേപ്പർ ആ ഒരു മാസത്തേക്കുള്ള ന്യൂസ് പേപ്പറൊക്കെ 30-ാം തീയതി ആകുമ്പോഴത്തേക്ക് ആ ഒരു മാസത്തേക്കാവും, മാസത്തേക്കുള്ള പേപ്പറാവും. അപ്പൊ അത് ഞാൻ മടക്കിയെടുത്ത് മേലെ കൊണ്ടേ വെക്കും. അപ്പൊ അതെല്ലാ മാസം ചെയ്യുമ്പോൾ നമുക്ക് ന്യൂസ് പേപ്പറിന്റെ അട്ടി ഇങ്ങനെ വല്ലാണ്ട് കച്ചറിയായി വരില്ല. ഓരോ മാസത്തെ ഓരോ കെട്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പണി അതൊരു വൃത്തിയിൽ അങ്ങോട്ട് പണി കഴിയും. പിന്നെ 31-ാം തീയതി ക്ലീൻ മൊബൈൽ ഫോൺ, മൊബൈൽ ഫോൺ ക്ലീൻ ആക്കലാണ് 31-ാം തീയതി. മൊബൈൽ ഫോണിൽ വേണ്ടാത്ത മെസ്സേജ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കേണ്ടതൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കുക, ജിമെയിൽ ഒന്ന് ചെക്ക് ചെയ്യുക, അങ്ങനെ ഫോൺ മൊത്തമായിട്ട് വേണ്ടാത്ത ഇപ്പം എന്താ പറയുക ഇമേജ് ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോസ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഒന്ന് സെലക്ട് ചെയ്തിട്ട് ഫോൺ ഒന്ന് ക്ലീൻ ആക്കി വെക്കുക. ഇതൊക്കെയാണ് എൻ്റെ ഒരു മാസത്തേക്കുള്ള ക്ലീനിങ്ങിന്റെ കാര്യങ്ങൾ. അപ്പൊ ഇതുപോലെ ഓരോരുത്തരുടെ വീടും വ്യത്യസ്തമായിരിക്കും. ഇപ്പൊ മേലെ റൂമുള്ളവരുണ്ടാവും, ഇപ്പൊ എനിക്കിവിടെ താഴെ മാത്രമേ ഈ രണ്ട് റൂമും ഇത്രയും സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു കാര്യങ്ങൾ മാത്രം ഡീപ് ക്ലീൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടതുള്ളൂ. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ വേറെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ലിസ്റ്റിൽ എല്ലാ ഏരിയയും ഉൾപ്പെടും ചെയ്യും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എല്ലാ ദിവസവും എല്ലാം കൂടിയും വൃത്തിയാക്കണ ആ ഒരു ടെൻഷനും ആ ഒരു ക്ഷീണവും ഉണ്ടാവില്ല. എന്നാൽ മൊത്തം ഒന്ന് ഓർഗനൈസ്ഡ് ആയി കിടക്കും, നല്ലൊരു വൃത്തിയിൽ ഡീപ് ക്ലീൻ ചെയ്ത വൃത്തിയിൽ തന്നെ കിടക്കും ചെയ്യും. ഒരു ദിവസം കൊണ്ട് ചിലപ്പോൾ 1-2 ദിവസം കൊണ്ട് വീട് മൊത്തം ഡീപ് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. വേറെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുക്കിങ്ങിൻ്റെ ഒക്കെ ഒന്ന് ചുരുക്കിയിട്ട് ഇപ്പം നമ്മൾ ഇതിനായിട്ട് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡീപ് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്ത് പിന്നെ കൊണ്ടുപോകാനാണ് നമുക്ക് പ്രയാസം. പിന്നുള്ളത് നമ്മളെ വീട് എത്ര ചെറുതാണോ വലുതാണോ എന്നുള്ളതിലെല്ലാ കാര്യം നമുക്കത് ഒരു ഓർഗനൈസ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ നമ്മളെ വീടിനെ നമ്മൾ സ്നേഹിക്കണം. ആ ഒരു സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ വീടിനെ ഓർഗനൈസ് ചെയ്ത് ക്ലീൻ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ള ആ ഒരു മൈൻഡും ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ കുട്ടികളുള്ള വീടാകുമ്പോൾ നമുക്ക് അധികം സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ ഇരിക്കണം എന്നുള്ള നിർബന്ധം പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധം പിടിച്ച് അവിടെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ, സാധനം അവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളുള്ള വീടാകുമ്പോൾ ഈ ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ നമ്മൾ അധികം അങ്ങോട്ട് സ്ട്രെസ് എടുത്തിട്ട് ഞാൻ ഇത്രയൊക്കെ ചെയ്ത് എന്നിട്ട് ഇങ്ങനെ ആയല്ലോ എന്നുള്ള ആ ഒരു ചിന്ത പാടില്ല. കുട്ടികളുള്ള വീടാകുമ്പോൾ അത് അതിനനുസരിച്ചിട്ടേ അങ്ങനെ നിൽക്കുകയുള്ളൂ എന്നുള്ളത് കാര്യം നമ്മൾ മനസ്സിലാക്കി വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു ഡീപ് ക്ലീനിങ്ങിന് ഒരു ചാർട്ടും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ക്ലീനിങ്ങിൻ്റെ സെക്ഷൻ നമുക്ക് സുഖമായിട്ട് ഓർഗനൈസ് ചെയ്തെടുക്കാം പറ്റും. അപ്പോൾ നമ്മളെ ലൈഫ് ഓർഗനൈസേഷൻ എന്നുള്ള ടോപ്പിക്കിലെ ഫസ്റ്റത്തെ സീരീസ് നമ്മളെ ക്ലീനിങ്ങിൻ്റെ ഷെഡ്യൂൾ ഉണ്ടാക്കി വെക്കേണ്ടത്, അതുപോലെ ക്ലീനിങ് ഒരുവിധം ചിട്ടയായി കൊണ്ടുപോകേണ്ടത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കുക്കിങ്ങിൽ എങ്ങനെയൊരു ചിട്ട ഉണ്ടാക്കുക, കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ എന്തൊക്കെ നമുക്ക് കാര്യങ്ങൾ ചെയ്ത് വെക്കുക എന്നുള്ള കാര്യങ്ങളാണ് അടുത്ത വീഡിയോയിൽ ഞങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് പറയണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് സീരീസ് മുന്നോട്ട് കൊണ്ടുപോകാം.